ശിവായ ശാന്തായ നിത്യായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. ദക്ഷിണാമൂർത്തേ നിതൃക്കാക്കലി ഗാന ദക്ഷിണ വച്ചു ഞാൻ നമിപ്പു. അജ്ഞാനമകന്നുത്തരോത്തരമുയരാ സർവജ്ഞനാം നീ അനുഗ്രഹിക്കൂ. ദക്ഷിണാമൂർത്തേ നിതൃക്കാക്കലി ഗാന ദക്ഷിണ വച്ചു ഞാൻ നമിപ്പു. അജ്ഞാനമകന്നുത്തരോത്തരമുയരാ സർവജ്ഞനാം നീ അനുഗ്രഹിക്കൂ. ദക്ഷിണാമൂർത്തേ നിതൃക്കാർക്കലി ഗാന ദക്ഷിണ വച്ചു ഞാൻ നമിപ്പു. ദക്ഷിണദിശിയേഴും വടവൃക്ഷച്ചുവട്ടിൽ പത്മാസനസ്ഥനാം വ്യാഴദേവ. ദക്ഷിണദിശിയേഴും വടവൃക്ഷച്ചുവട്ടിൽ പത്മാസനസ്ഥനാം വ്യാഴദേവ. അടിയന്റെ വിഴികളിൽ അമൃതം വർഷിപ്പു അവിടുത്തെ കാവ്യകർപ്പൂരവർണം. അടിയന്റെ വിഴികളിൽ അമൃതം വർഷിപ്പു അവിടുത്തെ കാവ്യകർപ്പൂരവർണം. ദക്ഷിണാമൂർത്തേ നിതൃക്കാൽക്കലി ഗാന ദക്ഷിണ വച്ചു മുനിവൃന്ദം സേവിക്കും യൗവന യുക്തനാം ജ്ഞാനരത്നാകരമേ. വൃദ്ധര മുനിവൃന്ദം സേവിക്കും യൗവന യുക്തനാം ജ്ഞാനരത്നാകരമേ. അടിയന്റെ സംശയ സമസ്തവും ഛേദിപ്പു അവിടുത്തെ ദിവ്യ മഹാമൗനം. അടിയന്റെ സംശയ സമസ്തവും ഛേദിപ്പു അവിടുത്തെ ദിവ്യ മഹാമൗനം. ദക്ഷിണാമൂർത്തേ നിതൃക്കാൽക്കലി ഗാന ദക്ഷിണ വച്ചു ഞാൻ നമിപ്പു. അജ്ഞാനമകന്നുത്തരോത്തരമുയരാ സർവജ്ഞനാം നീ അനുഗ്രഹിക്കൂ. ദക്ഷിണാമൂർത്തേ നിതൃക്കാൽക്കലി
ദക്ഷിണ വച്ചു ഞാൻ നമിപ്പൂ. അജ്ഞാനമകന്നുത്തരോത്തരമുയരാ സർവജ്ഞനാം നീ അനുഗ്രഹിച്ചു. Thank you.
നാരായണ
ദേവിക്കേ നമസ്തുതേ. ശക്തിയമ്പനി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. സർവമുക്തിദായികേ സുവർണ പത്മസുസ്ഥിതേ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. േളയിൽ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. ഉച്ചനേരം രക്തവസനധാരിണിയാം കാളിയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. ശ്രീധരി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. ശങ്കരന്റെ പാതിമേനിയായ പാർവതി ശിവേ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. വിഷ്ണുവിന്റെ വാമഭാഗമായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. സകല ലോക ജീവികൾക്കും അമ്മയായി ഉമ്മയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. ശക്തിയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. ¶¶
ഉടനകറ്റുവാൻ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. അമ്മയാണ് സാന്ത്വനം ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. ലളിത സുഭഗവദന കമലം മനസ്സിലെങ്ങും ഉണരുവാൻ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. കുസുമനികരം ഹൃദയവനി നിറയ്ക്കുവാൻ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. ഈ വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, ശ്രീ പട്ടുവം മുതുകുട ധുളിയാങ്ങാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശത്തിന് തയ്യാറെടുക്കുന്ന ഈ അവസരത്തിൽ ഒരു സാംസ്കാരിക സമ്മേളനത്തിന്റെ ഒരു ആവശ്യമുണ്ടോ എന്ന് ഞങ്ങൾക്ക് തോന്നുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വിവിധമായ നമ്മുടെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരും ആൾക്കാരെ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സാംസ്കാരിക സായാഹ്നമാണ് ഞങ്ങൾ ഈ ഇവിടെ ഉദ്ദേശിച്ചത്. ആ സായാഹ്നത്തിന് കുറച്ച് സമയം ദീർഘിപ്പിച്ചു, അതിൽ ഞങ്ങൾക്ക് ഒരു ചെറിയ വിഷമമുണ്ട്. എങ്കിലും ഉള്ള സമയം ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഇവിടുന്ന് സ്നേഹത്തോടെ പിരിയണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഈ സമ്മേളനത്തിന്റെ ഭാഗമായി എത്തിച്ചേർന്ന എല്ലാവർക്കും ആദ്യമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളട്ടെ. ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ വിശ്വകർമ്മജ ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. പടിയൂർമുടുകുട തുണിയങ്കാവ് ഭഗവതി ക്ഷേത്രം ഏകദേശം 500 വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് പഴമക്കാർ പറയുന്നത്. അത് അതിന്റെ രീതിയിൽ മുന്നോട്ട് പോവുകയും ക്ഷേത്ര നിർമ്മാണങ്ങൾ നടത്തേണ്ട സ്ഥിതി ഏകദേശം 10 വർഷം മുമ്പ് വിവിധ ഈ ക്ഷേത്രങ്ങളിൽ നടന്ന സ്വർണപ്രശ്ന ചിന്തയിലാണ് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നത്. ആ തീരുമാനപ്രകാരം ഇതിന്റെ പുനരുദ്ധാരണ കമ്മിറ്റി 8 വർഷത്തോളമായി അതിന്റെ കഠിനാധ്വാനം പൂർത്തിയാക്കുന്നു. അതിന്റെ പൂർണ്ണ രൂപമാണ് ഇന്നിവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് കഥകൾ, നല്ല എന്താ പറയുക, വാക്കുകളില്ലേ. ഞാൻ വലിയ പ്രാസംഗികളൊന്നുമല്ല, അതുകൊണ്ട് നല്ല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ ക്ഷമിക്കണം എന്ന് ആദരപൂർവ്വം പറയുകയാണ്. എങ്കിലും ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി വെച്ചിട്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുമായിട്ട് ആത്മാർത്ഥതയോടെ നല്ലവരായ നാട്ടുകാരും ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ ആൾക്കാരും സഹായ സഹകരണം ചെയ്ത് തന്നിട്ടുണ്ട്. അവരെയൊക്കെ ആദരപൂർവ്വം ഞങ്ങൾ സ്മരിക്കുകയാണ്. ഈ അവസരത്തിൽ ഞങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ്. അതാണ് ഞങ്ങളുടെ പ്രത്യേകത. സാധാരണ ക്ഷേത്രം പൊതിക്കപ്പെടുക എന്നുള്ളത് ഒരു ക്ഷേത്രം അങ്ങനെ ചെറിയതായിരിക്കും, പക്ഷെ നിങ്ങളതുപോലെ തോന്നും അടി മുതൽ മുടി വരെ പുതുക്കി പണിയുന്ന ഒരവസ്ഥയാണ് ഞങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. കഠിനമായ ത്യാഗം, കുറച്ചുപേര് ഇതിന്റെ പിന്നില് ആത്മാർത്ഥതയുടെ പ്രവർത്തനം, അതാണ് ഇതിന്റെ വിജയം എന്ന് ഞങ്ങൾക്ക് തോന്നുകയാണ്. ആ വിജയത്തിന് നമ്മുടെ ദൈവത്തിന്റെ അനുഗ്രഹം കൂടി ഉള്ളപ്പോ അത് പൂർണ്ണതയിൽ എത്തുകയും ചെയ്തു എന്നെ അതിനെ സംബന്ധിച്ച് പറയാവുള്ളൂ. പിന്നെ ആശംസാർന്ന് ഏറ്റിരുന്നത് എ.കെ. ഗോപാലൻ പവിത്ര ജ്വല്ലറി ഉടമയായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ നിർമ്മാണ കലശാട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുനരുദ്ധാരണ ഇതിന്റെ ഫണ്ട് ശേഖരണ ഉദ്ഘാടനത്തിന് അദ്ദേഹം വന്നിരുന്നു. അദ്ദേഹം ഇതിന്റെ കാര്യങ്ങൾക്ക് വരാമെന്ന് സമ്മതിച്ചായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോ ശാരീരികമായ ചില അസുഖം കാരണം വീട്ടിൽ സുഖമില്ലാതിരിക്കുകയാണ്. അദ്ദേഹത്തിന് വരാൻ പറ്റില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഇനിയും അദ്ദേഹത്തിന്റെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളട്ടെ. പിന്നീട് എത്തിച്ചേർന്നിട്ടുള്ള രാമവർഷം കണ്ണമാണ്. രാമവർഷം കണ്ണവും കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വരാൻ വൈകുന്നതുകൊണ്ട് ചില അസൗകര്യങ്ങളോട് എത്തിച്ചേരില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളട്ടെ. പിന്നീട് നമ്മുടെ നാട്ടിലെ കലാകാരൻ കൂടിയായ പപ്പൻ മുരളീധരനാണ്. അദ്ദേഹം ഇന്നിപ്പോ സുഖമില്ലാതെ വീട്ടിൽ ഇരിക്കുവാനില്ലാതെ, അതുകൊണ്ട് അദ്ദേഹത്തിന് എത്താൻ വേണ്ടി പറ്റില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പിന്നീട് വി വി രാജനാണ് പെരിയാരം. അദ്ദേഹം വിശ്വകർമ്മജ ക്ഷേത്ര വിശ്വകർമ്മജ ക്ഷേത്ര സംരക്ഷണയുടെ തളിപ്രമേയകരുടെ അമരക്കാരൻ ശ്രീ വി വി രാജൻ. ആധ്യാത്മിക രംഗത്തും ക്ഷേത്ര നിർമ്മാണ രംഗത്തും നല്ലൊരു സംഘാടകൻ എന്ന നിലയിലും മാതൃകയാക്കാവുന്ന കുഞ്ഞുമുതലകളും വലിയ മുതലകളും ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി ശ്രീ പി കരുണൻ. പട്ടുവം തുണിയങ്കാവ് ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി വളരെ കഠിനാധ്വാനം ചെയ്ത ഞങ്ങളുടെ പ്രിയങ്കരനായ സെക്രട്ടറിയും ആഘോഷ കമ്മിറ്റിയുടെ സംഘീകരണമായ ശ്രീ ഇ രാജൻ. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന ആദരണീയരായ ആചാര സ്ഥാനീയരെ, വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന കമ്മിറ്റി ഭാരവാഹികളെ, ബന്ധുജനങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, പുനഃപ്രതിഷ്ഠ നവീകരണ കലശത്തിന്റെ ആരംഭ ദിവസമായ ഇന്ന് കലവറ നിറക്കൽ ചടങ്ങ് വളരെ ഭംഗിയായി തന്നെ ഇവിടെ നടന്നു കഴിഞ്ഞു. ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനത്തിന് ഭാഗവത്തായ മുഴുവൻ ശില്പികളെയും അതുപോലെ പണിയെടുക്കുന്ന മുഴുവൻ ആളുകളെയും ജോലിക്കാരെയും ആരോപിച്ചുകൊണ്ട് പാരവേഷണം നൽകിക്കൊണ്ട് ഈ ക്ഷേത്രം ക്ഷേത്ര കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുകയാണ്. തുടർ നടക്കുന്ന സാംസ്കാരിക സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. പ്രമുഖ വ്യക്തികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാനും ഇവിടെ വേദിയിലുള്ളതുകൊണ്ട് ഞാൻ ഒരു ദീർഘമായ പ്രസംഗം നടത്തുവാൻ ഉദ്ദേശിക്കുന്നില്ല. നാളെ മുതൽ താന്ത്രികകർമ്മങ്ങളും തുടർന്ന് പ്രതിഷ്ഠാകർമ്മങ്ങളും ഇവിടെ നടക്കുകയാണ്. വ്യക്തി 9 തീയതികളിൽ കളിയാട്ട മഹോത്സവം, തുടർന്ന് അന്നദാനവും മകള പ്രസാദമായ അന്നദാനവും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളും ഈ എല്ലാ പരിപാടികളിലും പങ്കെടുക്കണമെന്ന് ഞാൻ ദിനവിസരം അഭ്യർത്ഥിക്കുകയാണ്. ഒരു ദീർഘമായ പ്രസംഗം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ പട്ടുമുതൂട തുണിയാങ്കാവ് ക്ഷേത്ര പുനർനിർമ്മാണം തുടങ്ങിയിട്ട് 8 വർഷമായി നമ്മുടെ സെക്രട്ടറികളെ മുമ്പാകെ ചില റിപ്പോർട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ പ്രസംഗിക്കുവാൻ വേണ്ടി നല്ല പ്രാസംഗികന്മാരുണ്ട്. അപ്പൊ അവരൊക്കെ ഇന്ന് ഒരു അസംബോധന സംസാരിക്കുന്നതുകൊണ്ട് ഇതിന്റെ അധ്യക്ഷൻ നിലയിൽ ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് തരുവാൻ ഉറവാൻപെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ കുമാരട്ടനെ അവരുടെ ആദരപൂർവ്വം നൽകുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ക്ഷേത്ര സ്ഥാനികരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ ഒരു സാംസ്കാരിക സമ്മേളന ഉദ്ഘാടനമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ആദ്യമായി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഞാനൊരു പ്രാസംഗികനൊന്നുമല്ല, ഒരു സാംസ്കാരിക പ്രവർത്തനമൊന്നുമല്ല, എന്നാലും ഈ നിങ്ങളിവിടെ എന്നെ ക്ഷണിച്ചതിന് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ സാംസ്കാരിക സമ്മേളനം എന്ന് പറയുമ്പോൾ നമ്മുടെ പട്ടണത്തെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു സാംസ്കാരിക പൈതൃകം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. പക്ഷെ എന്നാൽ ഇന്ന് അതിന്റെ ആ പഴയ നിലയിൽ ഇന്ന് ഉണ്ടാവുന്നില്ല കാര്യം എന്ന് ഒരു പുന ചിന്തന നടത്തി നോക്കിയാൽ തീർച്ചയായും നമുക്കത് വളരെ പുറകിലാണ് എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പെരുമാറ്റ രീതിയിലുള്ള ആളെയാണ് നമ്മൾ സംസ്കാര സമ്പന്നൻ എന്ന് പറയുന്നത്. അത്രയ്ക്കൊന്നും വിദ്യാഭ്യാസമില്ലാത്ത പൗരിക്കൻ പെരുമാറ്റ രീതിയുള്ള ആളെ സംസ്കാര ശൂന്യനെന്നും സംസ്കാരം മനുഷ്യന്റെ മൊത്തം പെരുമാറ്റത്തെയും ജീവിതശൈലിയെയും ഉൾക്കൊള്ളുന്നു. കലാ സംഗീതം തുടങ്ങിയവ മാത്രമല്ല വീട് നിർമ്മാണവും തുണി നെയ്ത്തും കലമുണ്ടാക്കലുമെല്ലാം സംസ്കാരത്തിന്റെ ഘടകങ്ങളാണ്. ഇതിന്റെ ഉത്തരമാണ് സംസ്കാരം എന്ന ആശയം. ഒരു സമൂഹത്തിന്റെ പെരുമാറ്റത്തെ ശരീരം ശുദ്ധീകരിച്ചതും ഉണ്ണുന്നതും ഉറങ്ങുന്നതുമെല്ലാം അതാത് സംസ്കാരം നിശ്ചയിക്കുന്നതനുസരിച്ചാണ്. സംസ്കാരം ജന്മസിദ്ധമല്ല, അത് ഇടമുറിയാതെ തലമുറകൾ കൈമാറി വരുന്നതാണ്. മൺമറിഞ്ഞതും ജീവിച്ചിരിക്കുന്നതുമായ കണ്ണൂർ കാസർഗോഡ് ജില്ലാ വിശ്വകർമ്മജ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കരുത്തനായ സഹോദരി ശ്രീ
ബ്രഹ്മാണ്ഡം ശൂലപാണി ഹരിമമരപതിയും ഭാസ്കരം സ്കന്ദമിന്ദു വിഘ്നം ഭഗ്നം ദിനേശം വരുണീമവൻ ധർമ്മവാര്യൻ പണീന്ദ്രൻ ദേവീ ദേവൻ സമാധൻ ഗൃഹമേവിതൃപക്ഷി നക്ഷത്രയക്ഷൻ ത്രൈലോക്യസ്ഥാൻ സമസ്താൻ സകലപരിപ്രടാൻ സർവഭൂതയിനമാം. തുമ്മലിംഗാവ് ഭഗവനക്ഷത്രത്തിൻ്റെ തിരുസന്നിധിയിൽ വെച്ച് അമ്മയെയും ഞാൻ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. വേദിയിലിരിക്കുന്ന അധ്യക്ഷൻ ഉദ്ഘാടകൻ ശ്രീ പഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ എൻ്റെ ഗുരുതുല്യരായ ആധിരനേരായ ആചാര സ്ഥാനീയരെ മറ്റ് വേദിയിലെ പഞ്ചായത്ത് മെമ്പർ അതുപോലെ വേദിയിലെ എൻ്റെ സഹപ്രവർത്തകരെ ഇങ്ങനെയൊരു സാംസ്കാരിക പരിപാടിയിൽ സമ്മേളനത്തിൽ ബഹുമാനവും കൊണ്ടാണ് എന്ന് ഞാൻ ഉറക്കെ ഇവിടെ അടിവരയിട്ട് പറയുകയാണ്. കാരണം നമ്മുടെ പ്രദേശങ്ങളിൽ അനേകം സംഘടനകളും അതുപോലെ അനേകം സാംസ്കാരിക ക്ലബുകളും ഒക്കെ ഉണ്ടെങ്കിലും കുറച്ചു കാലങ്ങളായി പ്രത്യേകിച്ചും വടക്കേ പരമാവധി ക്ഷേത്രങ്ങളെ നന്നാക്കിയെടുക്കുവാനും അതിൻ്റെ യഥാർത്ഥമായ പൈതൃകത്തെ മനസ്സിലാക്കുവാൻ അതുപോലെ ക്ഷേത്ര ജീവനക്കാരെ കുറിച്ച് മനസ്സിലാക്കുവാൻ ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു യഥാർത്ഥ ചിന്ത ഉണ്ടാക്കി. അത് ഉണ്ടാക്കി കേരള ഗവൺമെന്റിൽ ഒരു ദേവസ്വം മന്ത്രിയായ ശ്രീ കെ സി വേണുഗോപാലൻ ഉണ്ടാക്കിയെടുത്തപ്പോൾ അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ, അതായത് ഇന്ന് ജനാധിപത്യ സമ്പ്രദായത്തിൽ എടുക്കപ്പെടുന്ന പ്രത്യേകിച്ച് കേരളത്തിൽ അത് ജനാധിപത്യ മുന്നാളിയോടുകൂടി തന്നെ കേരള ഗവൺമെന്റിന്റെ എടുത്തെത്തിക്കുവാൻ ഒരു സംഘടനയുണ്ടാക്കി. ആ സംഘടനയുടെ വിശ്വകർമ്മരെ സംഘടിപ്പിച്ചുണ്ടാക്കിയ സംഘടനയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിലാണ് എനിക്ക് ഈ മഹാഭാഗ്യം സിദ്ധിച്ചത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് ഇത്തരം സംഘടനകളിലും ഇത്തരം സാംസ്കാരിക പരിപാടികളിലും തമതനായ ആളുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ നഞ്ചന്തിന് നാണായി എന്ന് പറയുന്നത് പോലെ അനേകം ആളുകളല്ല നമ്മൾക്ക് ആവശ്യം. കൃത്യമായും ക്ഷേത്രത്തെയും ക്ഷേത്ര സംസ്കാരത്തെയും അറിഞ്ഞ് സ്നേഹിക്കപ്പെടുകയും അതുപോലെ അതിന്റെ കണ്ടതായ വശങ്ങളിൽ എത്തുകയും ഞാൻ ഇവിടെ എത്തുമ്പോൾ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റാണ് പൊന്നാടി അണിയിച്ച് ഉപഹാരം നൽകുക. അടുത്തായി കൊളങ്ങരത്ത് വളപ്പ് തോടിയാങ്കാവ് ഭഗവതി ക്ഷേത്രം കുഞ്ഞിമംഗലം. No.
അടുത്തായി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്ന് അതിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഇന്ന് തുടക്കം കുറിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ശുഭ മുഹൂർത്തത്തിൽ ദൈവം കഴിഞ്ഞ നമ്മളെ അനുഗ്രഹിക്കുന്നതായിട്ടാണ് ഈ മഴ എന്നെ തോന്നിപ്പിക്കുന്നത്. ഈ ചടങ്ങിന്റെ നന്ദി പ്രകാശന ദൗത്യമാണ് എന്നിൽ അർപ്പിതമായിരിക്കുന്നത്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന മഹത് വ്യക്തിത്വങ്ങളെ ഓരോരുത്തർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. സ്വാഗത പ്രാസംഗികരും അധ്യക്ഷനും മറ്റ് പ്രാസംഗികരെല്ലാം ക്ഷേത്രാചാര്യങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെയും മറ്റ് പ്രാധാന്യങ്ങൾ നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. ഈ സദസ്സിൽ സ്വാഗതം ആശംസിച്ച് ഈ രാജേട്ടന് നന്ദി രേഖപ്പെടുത്തുന്നു. പട്ടണ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കുമാരൻ, ആശംസകൾ അർപ്പിക്കാൻ എത്തിയ മണിയറ ശാരീരികമായ അസ്വസ്ഥത മൂലം ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല, അദ്ദേഹത്തിനും നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ശാരീരിക അസ്വസ്ഥത മൂലം ഇവിടെ എത്തിച്ചേരാൻ പറ്റാതെ നിന്ന പപ്പൻ മുറിയാത്തോടിനും രാമകൃഷ്ണൻ കണ്ണോ എന്നിവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ശക്തി കൈതൊഴുന്നേ സുദേ ഊർധ്വഗതിയേകാൻ വൈകിടല്ലേ
ഋഷികൾക്കും ദേവർക്കും പൂജിത ദേവിയെ, ഋഷഭധ്വജൻ പുത്രി കാളിയമ്മേ, കെരിനയനൻ സുതേ ശക്തി സ്വരൂപിണി, എൻ മനം എന്നും നനിച്ചിടുന്നേ. ിൽ അടിയൻ ഞാൻ കുമ്പിടുന്നേൻ, തിരുവുള്ളം കനിഞ്ഞിടുവാൻ തെല്ലുമേ വൈകീടല്ലേ. അമ്മേ നിൻ പൊന്മാറിലായി ചാർത്തുവാൻ മാലയതുണ്ട്, ഋപ്പാദ പൂജ ചെയ്യാൻ മനമാകും മലർന്നതുണ്ട്. അമ്മേ നിൻ പൊന്നമ്പലം വലം വച്ചു തൊഴുതിയിടുമ്പോൾ
ഭക്തി സ്വരൂപങ്ങൾക്കും കാണിക്ക അർപ്പിതമായി. നാഗദൈവങ്ങൾ തുണ പുള്ളുവൻ പാട്ടും പാടാം. അമ്മേ നീ പാട്ട് കേട്ട് കനിവരുക നിന്നകതാരിൽ. ഉലകിന്നും ഉടയവളമ്മേ ചെട്ടി കുളങ്ങരയമ്മേ, സദ്ഗതിയെ കീടുവാൻ അടിയനിൽ കനിയുക വേണം. അമ്മേ നിൻ പൊൻ തിരുനടയിൽ അടിയൻ ഞാൻ കുമ്പിടുന്നേ, തിരുവുള്ളം കനിഞ്ഞിടുവാൻ തെല്ലുമേ വൈകീടല്ലേ. മലയാളം